ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 മാതാജി കൃഷ്ണ വന്നു തോന്നുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ മാതാജി പ്രണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓമജ്ഞാനതിമിരാന്ധസ്യ നാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. വാഞ്ചാകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ ജയ ശ്രീകൃഷ്ണ ചൈതന്യഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാക്രോണിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഖ്യൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മതാനന്ദ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ ശ്രീ പ്രഭുപാദ് കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 11. ശ്രീകൃഷ്ണ ഭഗവാന്റെ ദ്വാരകാ പ്രവേശം. ശ്ലോകം 36. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ മാതാജി. ഇതില് മലയാളത്തില് വന്നിട്ടില്ലല്ലോ. വന്നില്ലേ? ഉണ്ട് മാതാജി ഉണ്ട്. ഹരേ മാതാജി കൃഷ്ണ. നെറ്റില്ല.
ഉദ്ദാമഭാവപിശുനാമലവൽഗുഹാസ വ്രീഡാവലോകനിഹതോ മതനോപി യാസാം സമ്മുഹ്യ ചാപമജഹാത് പ്രമദോത്തമാസ്താ യസ്യേന്ദ്രിയം വിമതിതും കുഹകൈർനശീകുഹു. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഉദ്ദാമഭാവപിശുനാമലവൽഗുഹാസ വ്രീഡാവലോകനിഹതോ മതനോപി യാസാം സമ്മുഹ്യ ചാപമജഹാത് പ്രമദോത്തമാസ്താ യസ്യേന്ദ്രിയം വിമതിതും കുഹകൈർനശീകുഹു. ഉദ്ദാമ വളരെ ഗൗരവമായ, ഭാവ പിശുന ഉദ്ദാമ വളരെ ഗൗരവമായ, ഭാവം പിശുന പ്രചോദിപ്പിക്കുന്ന, അമല കുറ്റമറ്റ, വൽഗുഹാസ മനോഹരമായ മന്ദഹാസം, വ്രീഡ കടക്കൺ, അവലോക വീക്ഷിക്കുക, നിഹത കീഴടക്കി, മദന കാമദേവൻ അഥവാ അമദന അത്യന്തം സഹനശക്തിയുള്ള മഹാദേവൻ, അഭി യാസാം ആരുടെ, സമ്മുഖ്യ കീഴടക്കപ്പെടുക, ചാപം ധനുസ്, അജഹാത് ഉപേക്ഷിച്ചു, പ്രമദ ഉത്തമം ഉന്മത്തമാക്കുന്ന സ്ത്രീ, ഉത്തമാഹ ഉയർന്ന തരം, ത എല്ലാ യസ്യ ആരുടെ, ഇന്ദ്രിയങ്ങൾ വിമതിതും ഉലയ്ക്കുവാൻ, കുഹകൈഹി മാന്ത്രികാഭ്യാസങ്ങളാൽ, ന ഒരിക്കലുമില്ല, ശേഖുഹു കഴിഞ്ഞിരുന്നു. വർത്തനം ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സംശയ പ്രഭുപാദിച്ചേ. രാജ്ഞിമാരുടെ മനോഹര മന്ദഹാസങ്ങളും കടക്കൻ നോട്ടങ്ങളുമെല്ലാം കുറ്റമറ്റവയും പ്രചോദിപ്പിക്കുന്നവയുമായിരുന്നു. കാമദേവനെ പോലും തോൽപ്പിച്ച് നിരാശയാൽ ശാപം ഉപേക്ഷിപ്പിക്കാൻ അവയ്ക്ക് കെൽപ്പുണ്ടായിരുന്നു. സഹനശീലനായ ശിവൻ പോലും അവയ്ക്ക് ഇരയായി തീരാം. ഇങ്ങനെയൊക്കെ ആയിരുന്നിട്ടും അവരുടെ മാന്ത്രികമായ ചേഷ്ടകളും ആകർഷണങ്ങളും എല്ലാം ഉണ്ടായിട്ടും അവർക്ക് ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ പ്രക്ഷുബ്ധമാക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ നമ്മളിപ്പോ എവിടെയാ ഉള്ളത്? ഭഗവാൻ ദ്വാരകയിലേക്ക് പ്രവേശിച്ചു. അച്ഛനമ്മമാരൊക്കെ താമസിക്കുന്ന കൊട്ടാരത്തിൽ പോയി. അവിടുന്ന് ഭഗവാൻ ഭാര്യമാര് താമസിക്കുന്ന 16,108 ഭാര്യമാര് താമസിക്കുന്ന കൊട്ടാരങ്ങളിലേക്ക്, അതായത് ഒരു കൊട്ടാരത്തിൽ ഭഗവാൻ പ്രവേശിക്കുമ്പോൾ ഈ 16,108 കൊട്ടാരങ്ങളിലും ഭഗവാൻ വിസ്തരിച്ച് ഒരേ സമയം പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പ്രവേശിച്ചപ്പോ ഭാര്യമാരെന്താ ചെയ്തത്? ആദ്യം കണ്ണുകൊണ്ട് ഭഗവാനെ ആലിംഗനം ചെയ്തു, പിന്നെ ഹൃദയത്തിൽ ആലിംഗനം ചെയ്തു, അത് കഴിഞ്ഞ് മക്കളെ വിട്ടു, അല്ലെ? ഭഗവാനെ ശരിക്കും ആലിംഗനം ചെയ്യാനായിട്ട് മക്കളെ വിട്ടു. അപ്പൊ അത് ഭാര്യ ആലിംഗനം ചെയ്യുന്നതിന് തുല്യമാണ് എന്ന് പർപ്പോട്ടില് പ്രഭുപാദർ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഭഗവാനെ സ്തുതിക്കുകയാണ്, അല്ലെ? ഭഗവാൻ ആരാണ്? പരമ ദിവ്യോത്തമ പുരുഷനാണ്, അല്ലെ? എല്ലാറ്റിന്റെയും ഉടമസ്ഥൻ, അല്ലെങ്കിൽ എല്ലാറ്റിന്റെയും പ്രഭവസ്ഥാനം ഭഗവാനാണ്. നമ്മൾ നേരത്തെയുള്ള ശ്ലോകങ്ങളിലൊക്കെ ഭഗവാനെ സ്തുതിക്കുന്നതാണ് കാണുന്നത്. അപ്പൊ ഇവിടെ പറയുന്നു ഭഗവാന്റെ ഭാര്യമാരുടെ കടക്കൺ നോട്ടങ്ങൾ, അതായത് ഒരു സുന്ദരിയായ ഒരു സ്ത്രീ എങ്ങനെയാണോ കണ്ണുകൊണ്ട് ഒരാളെ, ഒരു പുരുഷനെ നോക്കുക, അതുപോലെ ഭഗവാന്റെ ഭാര്യമാരൊക്കെയും അത്യന്തം സുന്ദരിമാരായിരുന്നു, അല്ലെ? അവരുടെ മനോഹര മന്ദഹാസങ്ങളും കടക്കൺ നോട്ടങ്ങളുമെല്ലാം കുറ്റമറ്റവയും പ്രചോദിപ്പിക്കുന്നവയുമാണ്. അപ്പൊ അത്രയും ആകർഷകമായിരുന്നു അവരുടെ കടക്കൺ നോട്ടങ്ങളും മന്ദഹാസങ്ങളും ഒക്കെയും. ഏതിനോടാ ഉപമിക്കുന്നത്? സ്വയം കാമദേവനെ പോലും തോൽപ്പിച്ച് നിരാശയാൽ ശാപം ഉപേക്ഷിപ്പിക്കാൻ അവയ്ക്ക് കെൽപ്പുണ്ടായിരുന്നു. അതായത് ആ ഒരു കടക്കൺ നോട്ടം കണ്ടു കഴിഞ്ഞാൽ തന്റെ കയ്യിലിരിക്കുന്ന അമ്പും വില്ലും, അല്ലെ? കാമദേവൻ എന്ത് അസ്ത്രമാണ്? താമര കൊണ്ടുള്ള അസ്ത്രമാണെന്ന് തോന്നിയാറ്, അല്ലെ? അപ്പൊ അത്തരത്തിലുള്ള എല്ലാ അമ്പും വില്ലും ഒക്കെ ഉപേക്ഷിച്ച് നിരാശയോടുകൂടി അവിടെ വീണു പോകും. അത്രയും എന്താണ് ആകർഷകത്വം ഉണ്ടായിരുന്നു ഭഗവാന്റെ പത്നിമാർക്കൊക്കെയും. അതുപോലെ സഹനശീലനായ ശിവൻ പോലും അവയ്ക്ക് ഇരയായി തീരാം എന്നാണ് പറയുന്നത്. നമ്മൾ കണ്ടിട്ടുണ്ട് മോഹിനി അവതാരം എടുത്തപ്പോ ശിവൻ എങ്ങനെയാണ് ഇരയായിട്ടുള്ളത്, അല്ലെ? അപ്പൊ അത്രയും വിരക്തിയുള്ള ശിവൻ പോലും ഭഗവാന്റെ പത്നിമാരാൽ ആകർഷിക്കപ്പെട്ടേക്കാം. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും അവരുടെ മാന്ത്രികമായ ചേഷ്ടകളും ആകർഷണങ്ങളും എല്ലാം ഉണ്ടായിട്ടും അവർക്ക് ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ പ്രക്ഷുബ്ധമാക്കാൻ കഴിഞ്ഞില്ല. ഭഗവാൻ ആരാണ്? ആത്മാരാമൻ, അല്ലെ? സച്ചിദാനന്ദ വിഗ്രഹം. ഭഗവാനാണ് എല്ലാറ്റിന്റെയും എന്താ പറയാ ഷഡ് ഐശ്വര്യങ്ങളിൽ ഒന്നാണ് എന്ത്? വിരക്തി എന്ന് പറയുന്നത്, അല്ലെ? വൈരാഗ്യം.
വൈരാഗ്യത്തിന്റെ മൂർത്തിയാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാനെ ഈ പറയുന്ന ഭഗവാന്റെ പത്നിമാർക്ക് ഒന്നും ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ പ്രക്ഷുബ്ധമാക്കാൻ സാധിച്ചില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാന് വൈരാഗ്യത്തിന്റെയും കൂടെ മൂർത്തിയാണ് ഭഗവാൻ. ആകർഷണത്വം ഉണ്ട്, നമുക്ക് ഭഗവാനെ ആകർഷിക്കാൻ ഭക്തിയോടാണ് ഭഗവാൻ ഏറ്റവും അധികം ആകർഷണത്വം ഉള്ളത്. ബാക്കി എന്തും ഭഗവാനെ അധികം ആകർഷിക്കില്ല എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. ഭക്തവത്സല എന്ന് അതുകൊണ്ടാണ് ഭഗവാനെ വിളിക്കുന്നതും അല്ലെ. ഭാരതമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. മോക്ഷമാർഗം അഥവാ ഭഗവത് ധാമത്തിലേക്കുള്ള പാത സ്ത്രീ സംസർഗത്തെ സദാ നിരാകരിക്കുന്നു. സമ്പൂർണ്ണ സനാതന ധർമ്മം അല്ലെങ്കിൽ വർണ്ണാശ്രമ ധർമ്മ പദ്ധതിയും സ്ത്രീ സംസർഗത്തെ നിരാകരിക്കുകയോ നിയന്ത്രിക്കുകയോ ചെയ്യുന്നു. പിന്നെ എങ്ങനെയാണ് 16,000-ലധികം പത്നിമാരിൽ ആസക്തനായ ഒരാളെ പരമദിവ്യോത്തമ പുരുഷനായി അംഗീകരിക്കുന്നത്? പരമപുരുഷനായ ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവത്തെക്കുറിച്ച് അറിയാൻ ശരിക്കും ഉത്സുകരായ ജിജ്ഞാസുക്കളായ വ്യക്തികളാൽ ഈ ചോദ്യം സംഗതമായി ഉന്നയിക്കപ്പെടാം. അവണ്ണമുള്ള പ്രശ്നങ്ങൾക്ക് ഉത്തരമരുളാൻ നൈമിഷാരണ്യത്തിലെ ഋഷിമാർ ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ സംബന്ധിച്ച് ഈ ശ്ലോകത്തിലും വരുന്ന ശ്ലോകത്തിലും ചർച്ച ചെയ്തിരിക്കുന്നു. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? സ്വതവേ മോക്ഷപാത അല്ലെങ്കിൽ ആധ്യാത്മിക പാത എന്ന് പറയുന്നത് സ്ത്രീ പുരുഷ സംസർഗം നിരാകരിക്കുന്നു. ആ ഒരു നമ്മൾ തുടക്കത്തിൽ തന്നെ 1-ാമത്തെ അധ്യായത്തില് 2-ാമത്തെ ശ്ലോകം എന്താണ് നമ്മൾ പഠിച്ചത്? ധർമ്മ പ്രോഞ്ചിത കൈതവോത്ര പരമോ നിർമത്സരാണാം സദാ. അതായത് കൈതവ ധർമ്മങ്ങളെ നിരാകരിച്ചിട്ടുള്ളതാണ് എന്ത്? ഭാഗവത ധർമ്മം. അങ്ങനെയുള്ള മത്സര ബുദ്ധിയില്ലാത്ത ഭക്തന്മാർക്ക് മാത്രമാണ് ഭാഗവതം മനസ്സിലാക്കാൻ സാധിക്കുക അല്ലെ. വേദ്യം വാസ്തവം അത്ര വസ്തു ശിവതം താപത്ര ഉന്മൂലനം, അതാണ് നമ്മൾ അവിടെ പഠിച്ചത്. അപ്പൊ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര് ഇങ്ങനെയുള്ള ധർമ്മം ഉപേക്ഷിച്ചാലാണ് ഭാഗവതം മനസ്സിലാവുക. കൈതവ ധർമ്മം അതായത് ഫലേച്ഛാ കർമ്മങ്ങള് അങ്ങനെയുള്ള ധർമ്മം ഉപേക്ഷിച്ചാലാണ് ഭാഗവതം മനസ്സിലാവുക. നമ്മൾ മനസ്സിലാക്കി. അപ്പൊ ഇവിടെ പ്രഭുപാദർ പർപ്പോട്ടിൽ പറയാണ്, നമ്മൾ സ്ത്രീ സംസർഗത്തെ സദാ നിരാകരിക്കുന്നു. ഭഗവത് ധാമത്തിലേക്കുള്ള പാതയിലേക്ക് നമ്മൾ മൂവ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യരുത്. സമ്പൂർണ്ണ സനാതന ധർമ്മം അല്ലെങ്കിൽ വർണ്ണാശ്രമ ധർമ്മ പദ്ധതിയും സ്ത്രീ സംസർഗത്തെ നിരാകരിക്കുകയോ നിയന്ത്രിക്കുകയോ ചെയ്യുന്നു. അപ്പോ സനാതന ധർമ്മം അതായത് വർണ്ണ ആശ്രമ ധർമ്മം അതിലും എന്തുണ്ട്? റെസ്ട്രിക്ഷൻസ് ഉണ്ട് അല്ലെ. അവിടെ ഒരു റെസ്ട്രിക്ഷൻ ഉണ്ട്. അപ്പോ നിയന്ത്രിക്കുകയോ അല്ലെങ്കിൽ നിരാകരിക്കുകയോ ചെയ്യുന്നു. അതായത് സന്യാസ ആശ്രമത്തിലേക്ക് എത്തുമ്പോൾ എന്താണ്? അത് പൂർണ്ണമായി നിരാകരിക്കുന്നു. അപ്പോ അതുവരെ ഉള്ളവിടുത്തെ നിയന്ത്രിക്കുന്നു. അതുപോലെ ബ്രഹ്മചര്യ ആശ്രമം, സന്യാസ ആശ്രമം, ഇത് രണ്ടും എന്ത് ചെയ്യുന്നുണ്ട്? നിയന്ത്രിക്കുന്നുണ്ട്. ബാക്കിയുള്ള ആശ്രമത്തില് നിരാകരിക്കുന്നു, ബാക്കിയുള്ള ആശ്രമത്തിൽ നിയന്ത്രിക്കുന്നു. ഗൃഹസ്ഥാശ്രമത്തിലും അതുപോലെ വാനപ്രസ്ഥത്തിലും. അപ്പൊ അങ്ങനെയാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് 16,108 ഭാര്യമാരുള്ള ഭഗവാനെ പരമ ദിവ്യോത്തമ പുരുഷനാണെന്ന് പറയാ എന്ന് ജിജ്ഞാസുകൾ ഒരുപക്ഷെ ചോദ്യം ഉന്നയിച്ചേക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് ഉത്തരമരുളാൻ നൈമിഷാരണ്യത്തിലെ ഋഷിമാർ ഭഗവാന്റെ അതീന്ദ്ര സ്വഭാവത്തെ സംബന്ധിച്ച് ഈ ശ്ലോകത്തിലും വരുന്ന ശ്ലോകങ്ങളിലും ചർച്ച ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ ഒരു ശ്ലോകത്തിൽ മാത്രമല്ല വരും ശ്ലോകങ്ങളിലും ഈ കാര്യങ്ങള് നൈമിഷാരണ്യത്തിലെ ഋഷിമാരൊക്കെയും കൂടി ചർച്ച ചെയ്യുന്നു. കാമദേവനെ അല്ലെങ്കിൽ അത്യന്തം സഹിഷ്ണുതയുള്ള ശിവഭഗവാനെ പോലും കീഴടക്കാൻ കഴിയുന്ന വശ്യമോഹനമായ ത്രൈണ ഭാവങ്ങൾക്ക് ഭഗവത് ഇന്ദ്രിയങ്ങളെ കീഴ്പ്പെടുത്തുവാൻ കഴിഞ്ഞില്ലെന്ന് ഇതിൽ നിന്നും സ്പഷ്ടമാകുന്നു. കാമദേവന്റെ ധർമ്മം ലൗകികമായ കാമത്തെ ഉത്തേജിപ്പിക്കുകയാകുന്നു. കാമദേവന്റെ അസ്ത്രങ്ങളാൽ പ്രക്ഷുബ്ധമാക്കപ്പെടുന്നത് കൊണ്ടാണ് സമ്പൂർണ്ണ പ്രപഞ്ചവും ചലിക്കുന്നത്. സ്ത്രീ പുരുഷന്മാരുടെ കേന്ദ്ര ആകർഷണ നിമിത്തമാണ് ലോകത്തിലെ പ്രവർത്തനങ്ങൾ നടന്നു പോരുന്നത്. ഒരു പുരുഷൻ അവന്റെ ഇഷ്ടത്തിനിണങ്ങിയ ഇണയെ അന്വേഷിക്കുന്നു. സ്ത്രീ ആകട്ടെ അവർക്ക് അനുയോജ്യനായ ഒരു പുരുഷനെ അന്വേഷിക്കുന്നു. ഭൗതിക പ്രചോദനത്തിന്റെ രീതിയാണിത്. ഒരു പുരുഷൻ സ്ത്രീയുമായി ഒത്തുചേർന്നയുടൻ ലൈംഗിക ബന്ധത്താൽ ജീവസത്തയുടെ ഭൗതിക ബന്ധനം തൽക്ഷണം ഗാഠമായി പിണയ്ക്കപ്പെടുന്നു. തൽഫലമായി ഇമ്പമാർന്ന ഭവനം, മാതൃരാജ്യം, ശരീരവുമായി ബന്ധപ്പെട്ട സന്താനം, സമൂഹം, മൈത്രി, ധനസമ്പാദനം എന്നീ മായികമായ പ്രവർത്തനങ്ങളോടുള്ള പുരുഷന്റെയും സ്ത്രീയുടെയും ആകർഷണം വർദ്ധിക്കുന്നു. അപ്രകാരം ദുരിതങ്ങൾ നിറഞ്ഞ താത്കാലികമായ ഭൗതിക അസ്തിത്വത്തോടുള്ള തെറ്റായതും എന്നാൽ അക്ഷീണവുമായ ആകർഷണം പ്രകടമാകുന്നു. അപ്പോ ഇവിടെ ഒരു കാമദേവന്റെ ആ ഒരു അസ്ത്രം അതിനെക്കുറിച്ചാണ് പറയുന്നത്. കാമദേവൻ തന്റെ അസ്ത്രത്താൽ എല്ലാവരെയും കീഴ്പ്പെടുത്തുന്നു അല്ലെ. കാമദേവന്റെ ധർമ്മം ലൗകികമായ കാമത്തെ ഉത്തേജിപ്പിക്കുകയാകുന്നു എന്ന് പറയുന്നു. ഭഗവാൻ ആണെങ്കിൽ പക്ഷെ എന്താണ്? സ്ത്രൈണ ഭാവങ്ങൾക്ക് ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ കീഴ്പ്പെടുത്താൻ കഴിഞ്ഞില്ല. അതായത് ഭഗവാൻ ഏത് ഭാവത്തെയാണ് കീഴ്പ്പെടുത്താൻ പറ്റിയ? ഭഗവാനെ ഭക്തിയാ മാം അഭിജാനാതി ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ.
ത്രൈണഭാവങ്ങൾക്കൊന്നും ഭഗവാനെ കീഴ്പ്പെടുത്താൻ കഴിയില്ല. പക്ഷെ ഭക്തനാണെങ്കിൽ ഭഗവാൻ എന്താണ് വീണു പോകും. അതാണ് ഭഗവാൻ. അപ്പൊ ഭഗവാനെ ഭക്തി കൊണ്ട് മാത്രമേ നമുക്ക് ആകർഷിക്കാൻ പറ്റുള്ളൂ. ഇവിടെ കാമദേവന്റെ അസ്ത്രങ്ങളാൽ പ്രക്ഷുബ്ധമാക്കപ്പെടുന്നത് കൊണ്ടാണ് സമ്പൂർണ്ണ പ്രപഞ്ചവും ചലിക്കുന്നത്. നമ്മൾ ഇന്ന് കാണുന്ന ഈ ഭൗതിക ലോകം ഇതെങ്ങനെയാണ് പ്രവർത്തിക്കപ്പെടുന്നത്? സ്ത്രീ പുരുഷ ആകർഷണത്തിലൂടെ തന്നെയാണ് അല്ലെ. സ്ത്രീ പുരുഷ ആകർഷണം നിമിത്തം അവർക്ക് പരസ്പരം കല്യാണം കഴിക്കണം എന്ന് തോന്നുന്നു. പിന്നെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ ഉണ്ടാകുന്നു. അപ്പൊ നമുക്ക് നല്ല വീട് വേണം, നല്ല ജോലി വേണം, പിന്നെ ഒരുപാട് സമ്പത്ത് വേണം അല്ലെ. അങ്ങനെ നമ്മുടെ ഏത് വഴിയെ പോകുന്നു? നമ്മള് ഭഗവാൻ നിന്ന് അകന്നകന്ന് ദൂരെ ദൂരെ പോവുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇവിടെ എന്ത് പറയുന്നത്? ഇവിടെ പറയുന്നുണ്ടല്ലോ, ഭൗതിക ബന്ധനം തൽക്ഷണം ഗാഠമായി പിണയ്ക്കപ്പെടുന്നു. ജീവസത്തയുടെ ഭൗതിക ബന്ധനം തൽക്ഷണം ഗാഠമായി പിണയ്ക്കപ്പെടുന്നു. അപ്പോ നമ്മള് ആ ഒരു സ്ത്രീ പുരുഷ ആകർഷണത്തിൽ പെട്ടു കഴിഞ്ഞാൽ നമ്മൾ എന്തായി? ബന്ധനസ്ഥരായി എന്നാണ് പറയുന്നത്. അപ്രകാരം ദുരിതങ്ങൾ നിറഞ്ഞ താൽക്കാലികമായ ഭൗതിക അസ്തിത്വത്തോടുള്ള തെറ്റായതും എന്നാൽ അക്ഷീണവുമായ ആകർഷണം പ്രകടമാകുന്നു. നമ്മൾ നിർത്തില്ല അല്ലെ. അക്ഷീണമായ ആകർഷണം പ്രകടമാകുന്നു. ഈ ഒരു ഭൗതിക ആകർഷണത്തെ ഭഗവാൻ ഭഗവത്ഗീതയിൽ എന്തിനോടാ ഉപമിക്കുന്നത്? അശ്വത്ഥം അല്ലെ. അശ്വത്ഥ വൃക്ഷത്തോടാണ് ഉപമിക്കുന്നത് അല്ലെ. ഈ ഭൗതിക ബന്ധനങ്ങളെ, അതായത് നമ്മള് ഒരു കെട്ടുപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് വളർന്ന് തഴച്ച് വളരുകയാണ് ചെയ്യുക. ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യാത്തൊരു ആകർഷണമാണ് നമുക്ക് ഈ ഭൗതികമായിട്ടുള്ള ആകർഷണം എന്ന് പറയുന്നത്. ആകയാൽ സ്വഗേഹമായ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലുന്നതിനുള്ള പരിത്രാണ മാർഗത്തിലുള്ളവരോട് ഇത്തരം ഭൗതിക ആകർഷണ അനുസാരികളിൽ നിന്നും സ്വതന്ത്രരായി തീരണമെന്ന് എല്ലാ ശാസ്ത്ര നിർദ്ദേശങ്ങളും വിശേഷേണ ഉപദേശിച്ചിരിക്കുന്നു. മഹാത്മാക്കൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഭക്ത സംസർഗത്തിലൂടെ മാത്രമേ അത് സാധ്യമാകുകയുള്ളൂ. യഥാർത്ഥത്തിൽ സൗന്ദര്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും വിപരീത ലിംഗത്തിലുള്ള വ്യക്തിക്കുമേൽ ഭ്രമം ഉണ്ടാക്കാനായി ജീവാത്മാക്കളുടെ മേൽ കാമദേവൻ തന്റെ അസ്ത്രം പ്രയോഗിക്കുന്നു. ഇപ്പോ സൗന്ദര്യം വേണം നിർബന്ധമില്ല അല്ലെ. സൗന്ദര്യം ഇല്ലെങ്കിലും ഈ ആകർഷണം ഉണ്ടാകും. അത് ആര് കാരണമാണ് ഈ ആകർഷണം ഉണ്ടാകുന്നത്? നമ്മൾ തോന്നും അല്ലെ. ചിലപ്പോ ചില കപ്പിൾസ് തമ്മിൽ ഒരു മാച്ചും ഉണ്ടാവില്ല, പക്ഷെ അവർക്ക് തമ്മിൽ ആകർഷണമുണ്ട്. എന്തുകൊണ്ടാണ്? അതിനുള്ള ഉത്തരാണ് ഇവിടെ. എന്താണ്? വിപരീത ലിംഗത്തിലുള്ള വ്യക്തിമേൽ ഭ്രമം ഉണ്ടാക്കാനായി ജീവാത്മാക്കളുടെ മേൽ ദേവൻ തന്റെ അസ്ത്രം പ്രയോഗിക്കുന്നു. അതുകൊണ്ടാണ് ആ ഒരു ആകർഷണം. നമുക്ക് എല്ലാവരോടും ആ ആകർഷണം ഉണ്ടാവുന്നതിന്റെ കാരണം എന്തുകൊണ്ടാണ്? കാമദേവൻ അസ്ത്രം പ്രയോഗിക്കുന്നത് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് നമ്മള് ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലണം. സീരിയസ് ആയിട്ട് തിരിച്ചു പോകണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ എന്ത് ചെയ്യണം? ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കണം, സ്വതന്ത്രരായി തീരണം എന്ന് പറയുന്നു. പരിഷ്കൃത രാഷ്ട്രങ്ങളുടെ ദൃഷ്ടിയിൽ വിരൂപികളായ മൃഗതുല്യമായ സമൂഹങ്ങളിൽ പോലും കാമദേവന്റെ വികാര ഉദ്ദീപനം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്രകാരം ഏറ്റവും വികൃത രൂപികൾക്കിടയിൽ പോലും കാമദേവന്റെ സ്വാധീനം ചെലുത്തുന്നുണ്ടെങ്കിൽ പരിപൂർണ സൗന്ദര്യധാമങ്ങളുടെ കാര്യത്തിൽ എന്തു പറയാൻ? ഏറ്റവും സഹനശീലൻ എന്ന് കണക്കാക്കപ്പെടുന്ന മഹാദേവൻ ശിവൻ പോലും ഭഗവാന്റെ മോഹിനി അവതാരത്തിന് പിന്നാലെ ഭ്രമിച്ചപ്പോൾ കാമബാണങ്ങളാൽ പ്രഹരിതനാവുകയും പരാജിതനായി സ്വയം സമ്മതിക്കുകയും ചെയ്തു. അപ്പോ മഹാദേവൻ വിരക്തിയുടെ വൈരാഗ്യമൂർത്തിയാണ് കാമദേവൻ അല്ലെ. എന്തുകൊണ്ടാണ്? സ്വന്തമായി വീടില്ല, നല്ല വസ്ത്രം ധരിക്കാറില്ല, ആഭരണങ്ങൾ ഉപയോഗിക്കുന്നില്ല അല്ലെ. പിന്നെ അതുപോലെ കാറ് അങ്ങനത്തെ യാതൊന്നും തന്നെ ആരും ഉപയോഗിക്കുന്നില്ല, മഹാദേവൻ ഉപയോഗിക്കുന്നില്ല. മറ്റു ദേവന്മാരെല്ലാം സർവ്വ ഐശ്വര്യങ്ങളോടും കൂടി സർവ്വ ആഭരണ വിഭൂഷിതരായിട്ട് ഇരിക്കുമ്പോൾ കാമദേവൻ പാമ്പിനെയും കഴുത്തിലിട്ട് മരവുരി ചുറ്റി അങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത് അല്ലെ. ആ മഹാദേവൻ പോലും ഭഗവാന്റെ മോഹിനി അവതാരത്തെ കണ്ടപ്പോ മോഹിച്ചു പോയി. അതിന്റെ കാരണം കാമദേവന്റെ അസ്ത്രമാണെന്ന് പറയുന്നു. ഞാൻ പരാജിതനായി എന്ന് സ്വയം ആദ്യം മഹാദേവൻ പോകുമ്പോ വളരെ കോൺഫിഡന്റിലായിരുന്നു ഭഗവാനോട് മോഹിനി അവതാരത്തെ കാണിച്ചു തരാൻ പറയുന്നത്. കാരണം എനിക്ക് ഒരിക്കലും തെറ്റു പറ്റില്ല എന്നുള്ള ഒരു കോൺഫിഡൻസ് മഹാദേവൻ ഉണ്ടായിരുന്നു. ആ കോൺഫിഡൻസ് കണ്ടത് കൊണ്ടാവണം ഭഗവാൻ കൃത്യമായിട്ട് മഹാദേവനെ വീഴിച്ചു. മഹാദേവൻ അവിടെ വീണുപോയി, പരാജിതനായി പോയി. എങ്കിലും ഐശ്വര്യ ദേവതമാരുടെ ഗംഭീരവും പ്രചോദിപ്പിക്കുന്നതുമായ പെരുമാറ്റത്താൽ കാമദേവൻ സ്വയം മോഹിതനായി തീർന്നു എന്ന് മാത്രമല്ല, ആ ആശാഭംഗ ആവേശത്താൽ സ്വമേധയാ അദ്ദേഹത്തിന്റെ ധനുസും വസ്ത്രങ്ങളും ഉപേക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ ഭഗവാന്റെ പത്നിമാരുടെ സൗന്ദര്യം കണ്ടിട്ട്, അവരുടെ പെരുമാറ്റം കണ്ടിട്ട്, അവരുടെ കടക്കൺ നോട്ടങ്ങളും ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള ചേഷ്ടകളും ഒക്കെ കണ്ടപ്പോ കാമദേവന്റെ കയ്യിൽ നിന്ന് ആ അസ്ത്രം എല്ലാവരെയും വീഴ്ത്താൻ, അതായത് കാമത്തിൽ വീഴ്ത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ അസ്ത്രം പോലും വീണ് മോഹഭംഗത്താൽ മോഹാലസ്യപ്പെട്ടു അല്ലെ. അതെ, അസ്ത്രങ്ങളും ധനുസും അസ്ത്രങ്ങളും ഉപേക്ഷിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്.
ശ്രീകൃഷ്ണ ഭഗവാന്റെ രാജ്ഞിമാരുടെ സൗന്ദര്യവും ആകർഷണീയതയും അത്തരത്തിലുള്ളതായിരുന്നു. അവരൊക്കെ രാധാറാണിയുടെ തന്നെ വിസ്തരണങ്ങളാണല്ലേ. ഭഗവാന്റെ രാധാറാണി പറയുന്നത് എന്താണ്? മദന മോഹന മോഹിനിയാണ് രാധാറാണി അല്ലെ. അവരുടെ വിസ്തരണങ്ങൾ തന്നെയാണ് ഭഗവാന്റെ പത്നിമാരൊക്കെ. അവർക്ക് ഭഗവാന്റെ അതീന്ദ്രിയ ഇന്ദ്രിയങ്ങളെ ചഞ്ചലപ്പെടുത്താൻ കഴിഞ്ഞില്ല. കാരണം എന്തെന്നാൽ ഭഗവാൻ സർവസമ്പൂർണനും അതുകൊണ്ട് തന്നെ ആത്മാരാമ അഥവാ സ്വയം പര്യാപ്തനുമാകുന്നു. അദ്ദേഹത്തിന്റെ സ്വകീയ സംതൃപ്തിക്കായി ആരുടെയും പുറമേ നിന്നുള്ള സഹായം അദ്ദേഹത്തിന് ആവശ്യമില്ല. ആകയാൽ രാജ്ഞിമാർക്ക് അവരുടെ സ്ത്രൈണവശ്യതയാൽ ഭഗവാനെ പ്രീതിപ്പെടുത്താൻ കഴിഞ്ഞില്ല. എന്നാൽ ആത്മാർത്ഥമായ സ്നേഹത്താലും സേവനത്താലും അവർ അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തി. അപ്പോ രാജ്ഞിമാരുടെ സ്ത്രൈണ ഭാവം കൊണ്ട് ഭഗവാനെ കീഴ്പ്പെടുത്താൻ കഴിഞ്ഞില്ല. പക്ഷെ അവരൊക്കെ ആരായിരുന്നു? ഭഗവാന്റെ ശുദ്ധഭക്തന്മാര് തന്നെയാണ് അല്ലെ. സ്ത്രൈണമായിട്ടുള്ള പെരുമാറ്റം കൊണ്ട് ഭഗവാനെ പ്രീതിപ്പെടുത്താൻ സാധിച്ചില്ലെങ്കിലും അവർക്ക് ഭക്തി സേവനം ചെയ്ത് ഭഗവാനെ പ്രീതിപ്പെടുത്താൻ സാധിച്ചു. കലർപ്പറ്റ അതീന്ദ്ര പ്രേമേത സേവനത്താൽ മാത്രമേ അവർക്ക് ഭഗവാനെ പ്രീതിപ്പെടുത്താൻ കഴിഞ്ഞുള്ളൂ. അതിന് പകരമായി അവരെ തന്റെ പത്നിമാരായി സ്വീകരിച്ച് പെരുമാറുന്നതിൽ ഭഗവാൻ സന്തുഷ്ടനായിരുന്നു. അപ്പോ അവരൊക്കെ ഭഗവാന്റെ ഭാര്യമാരായിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം അവരൊക്കെ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ തന്നെയാണ്. അപ്രകാരം അവരുടെ കലർപ്പറ്റ സേവനത്താൽ മാത്രം സംതൃപ്തനാകിയാൽ ഒരു സ്നേഹനിധിയായ ഭർത്താവിനെ പോലെ ഭഗവാൻ തിരിച്ചും സേവനം ചെയ്തു. അപ്രകാരമല്ലായിരുന്നുവെങ്കിൽ ഇത്രയനേകം പത്നിമാരുടെ ഭർത്താവാകേണ്ട കാര്യം അദ്ദേഹത്തിന് ഇല്ലായിരുന്നു. അദ്ദേഹം എല്ലാവരുടെയും ഭർത്താവാകുന്നു. എന്നാൽ ആരാണോ അദ്ദേഹത്തെ അതേ പ്രകാരം സ്വീകരിക്കുന്നത് അവരോട് അദ്ദേഹം അവ്വിധത്തിൽ പ്രതികരിക്കുന്നു. ഇത് ഭഗവാൻ ഭഗവത്ഗീതയിലും പറഞ്ഞിട്ടുണ്ട് അല്ലെ. യേയ താമാം പ്രപദ്യന്തേ താം സദൈവ ഭജാമ്യഹം. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണോ, എന്താണ് ഇവിടെ പറയുന്നത്? എന്നാൽ ആരാണോ അദ്ദേഹത്തെ അതേ പ്രകാരം സ്വീകരിക്കുന്നത് അവരോട് അദ്ദേഹം അവ്വിധത്തിൽ പ്രതികരിക്കുന്നു. ഭഗവാനോടുള്ള ഈ കലർപ്പറ്റ സ്നേഹത്തെ ലൗകിക കാമമായി ഒരിക്കലും താരതമ്യപ്പെടുത്തരുത്. അപ്പൊ ഭഗവാന്റെ പത്നിമാര് ഭഗവാനെ സംതൃപ്തിപ്പെടുത്താൻ ചെയ്തിരുന്നത് സ്ത്രൈണവികാരങ്ങൾ കൊണ്ടല്ല അവർക്ക് ഭഗവാനെ പ്രീതിപ്പെടുത്താൻ സാധിച്ചത്. മറിച്ച് അവർക്ക് ഭഗവാനോടുള്ള ആ ഒരു ഭക്തി, സ്നേഹം, അതുകൊണ്ടാണ് ഭഗവാനെ കീഴ്പ്പെടുത്താൻ അവർക്ക് സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു? അവർക്ക് വേണ്ടിയിട്ട് തിരിച്ചും ഒരു ഭർത്താവിന്റെ റോള് ഭംഗിയായിട്ട് ചെയ്ത് അവർക്ക് സേവനങ്ങൾ ചെയ്തു. ഒരു ഭർത്താവ് എങ്ങനെയാണോ ഭാര്യയ്ക്ക് സേവനങ്ങൾ ചെയ്യുന്നത് അതുപോലെ ഭഗവാന്റെ പത്നിമാർക്ക് സേവനങ്ങൾ ചെയ്തു. ഭഗവാന്റെ പത്നിമാരുടെ ഭക്തിയുത സേവനത്തിലൂടെയാണ് ഭഗവാനെ ആകർഷിക്കപ്പെട്ടിട്ടുള്ളത്. ഭഗവാനോടുള്ള ഈ കലർപ്പറ്റ സ്നേഹത്തെ ലൗകിക കാമവുമായി ഒരിക്കലും താരതമ്യപ്പെടുത്തരുത്. അത് തികച്ചും അതീന്ദ്രിയമാകുന്നു. സ്വാഭാവികമായ സ്ത്രൈണഭാവത്താൽ രാജ്ഞിമാർ പ്രകടിപ്പിച്ച ഗൗരവമായ പെരുമാറ്റങ്ങളും അതീന്ദ്രിയങ്ങളാകുന്നു. എന്തെന്നാൽ ആ വികാരങ്ങളൊക്കെയും അതീന്ദ്രിയമായ ഹർഷോന്മാദം നിമിത്തമാണ് അവർ പ്രകടിപ്പിച്ചിരുന്നത്. മുൻ ശ്ലോകത്തിൽ വിവരിച്ചിരിക്കുന്നത് പോലെ ഭഗവാൻ ലൗകികനായ ഭർത്താവിനെ പോലെ കാണപ്പെട്ടാലും പരമാർത്ഥത്തിൽ പത്നിമാരോടൊപ്പമുള്ള അദ്ദേഹത്തിന്റെ ബന്ധം അതീന്ദ്രിയവും പരിശുദ്ധവും പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബദ്ധമല്ലാത്തതുമാണ്. അപ്പൊ ഭഗവാന്റെ പത്നിമാരും ഒക്കെ എന്താണ്? അതീന്ദ്രിയമാണ്. ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ പരമം പവിത്രം, അതാണ്. അപ്പൊ അങ്ങനെ പവിത്രനായിട്ടുള്ള ഭഗവാനാൽ സ്പർശിക്കുന്നത് എന്തും എന്താണ്? അതും അതീന്ദ്രിയമായി മാറും. നമ്മള് ഭക്തിരസാമൃത സിന്ധുവിൽ പഠിക്കുന്നുണ്ട് അല്ലെ. ഭഗവാന്റെ സേവനത്തിൽ നമ്മൾ ഈ ഭൗതികമായ എന്തെങ്കിലും ഉൾപ്പെടുത്തുകയാണെങ്കിൽ, ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഉണ്ട് അല്ലെ. മൊബൈൽ എന്താണ്? ഒരു മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു സാധനമാണ്. ആ മൊബൈല് ഭഗവാന്റെ സേവനത്തിൽ, ഭഗവാനെ സംബന്ധിക്കുന്ന ക്ലാസ് കേൾക്കാനും ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാനും നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതെന്തായി മാറുന്നു? അത് അതീന്ദ്രിയമായി മാറുന്നു. അതേസമയം നമ്മൾ അതേ മൊബൈല് നമ്മൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ, കുറെ വീഡിയോ നോക്കാൻ, അല്ലെങ്കിൽ വാട്സപ്പിൽ ആർക്കൊക്കെ മെസ്സേജ് അയക്കാൻ, വെറുതെ ഫോൺ വിളിച്ച് കുറെ സമയം സംസാരിക്കാൻ ഉപയോഗിക്കുകയാണെങ്കിൽ അത് എന്ത് സാധനമായി മാറുന്നു? അത് മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് ഭൗതികമായ ഒരു സാധനമായി മാറുന്നു. അപ്പൊ ഒരേ സാധനം ഭഗവാനെ സംബന്ധിക്കുമ്പോൾ അത് എന്തായി മാറുന്നു? അത് അതീന്ദ്രിയമായി മാറുന്നു. ഭഗവാനിൽ നിന്ന് വേറിട്ട് നിൽക്കുമ്പോൾ അത് എന്തായി മാറുന്നു? മെറ്റീരിയൽ ആയിട്ട് മാറുന്നു. അപ്പൊ ഭഗവാനെ സംബന്ധിക്കുന്നതൊക്കെ എന്താണ്? അതീന്ദ്രിയമാണ്. അപ്പൊ ഭഗവാന്റെ പത്നിമാരും എന്താണ്? അതീന്ദ്രിയരാണ്. അപ്പൊ ഭഗവാന്റെ പത്നിമാരും ഭഗവാനും തമ്മിലുള്ള ബന്ധവും എന്താണ്? അതും അതീന്ദ്രിയമായിട്ടുള്ള ബന്ധമാണ്. അതൊരിക്കലും നമ്മുടെ ഈ ഭൗതിക പ്രകൃതിയിലുള്ളത് പോലത്തെ ഒരു ലൗകികമായിട്ടുള്ള ബന്ധമല്ല എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ തമയം മന്യതേ ലോകോ ഹ്യസംഗമവിസംഗിനം ആത്മൗപമ്യേന മന്യതേ ലോകോ ഹ്യസംഗമവിസംഗിനം.
എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ സമയം മന്യതേ ലോകോ ഹ്യസംഗമപി സംഗിനം. ആത്മൗപമ്യേന മനുജം വ്യാപൃണ്വാനം യതോ ബുധഃ. ശ്രീകൃഷ്ണ ഭഗവാന് അയം ഇവരെല്ലാം സാമാന്യ ജനങ്ങൾ മനസ്സിനകത്ത് ഊഹാപോഹങ്ങൾ നടത്തുന്നു. ലോകഹ ബദ്ധാത്മാക്കൾ ഹി നിശ്ചയമായും അസംഗം നിസ്സംഗൻ അപി അങ്ങനെയായിരുന്നിട്ടും സംഗീനം ബാധിക്കപ്പെട്ട ആത്മ സ്വയം ഔപമ്യേന തന്നോടൊപ്പം തുലനപ്പെടുത്തുകയാൽ മനുജം സാധാരണ മനുഷ്യൻ വ്യാപൃണ്വാനം നിരതനാകയാൽ യതഃ തന്നിമിത്തം അബുധഃ അജ്ഞത നിമിത്തം മൂഢരായി. വിവർത്തനം ഭാവാർത്ഥം. ഇസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. ഭൗതികവാദികളായ സാമാന്യ ബദ്ധാത്മാക്കൾ ഭഗവാൻ അവരിൽ ഒരാളാണെന്ന് അനുമാനിക്കുന്നു. ഭഗവാൻ നിസ്സംഗനാണെങ്കിലും അദ്ദേഹം വസ്തുവിനാൽ ബാധിക്കപ്പെടുന്നു എന്ന് അജ്ഞത നിമിത്തം അവർ ചിന്തിക്കുന്നു. അപ്പൊ ഈ ശ്ലോകത്തിന്റെ അർത്ഥം നമ്മള് ഭഗവത്ഗീതയിൽ വേറൊരു ശ്ലോകം പഠിച്ചിട്ടുണ്ട്. ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? ഇതിലെന്താ പറയുന്നത്? ഭൗതികവാദികളായ സാമാന്യ ബദ്ധാത്മാക്കൾ, ഭഗവാനെ മനസ്സിലാക്കാത്ത ബദ്ധാത്മാക്കൾ, ഭഗവാൻ അവരിൽ ഒരാളാണെന്ന് കരുതുന്നു. ഓർക്കുന്നുണ്ടോ ആരെങ്കിലും ആ ശ്ലോകം? അവജാനന്തി മാമൂഢ മാനുഷിം തനുമാശ്രിതം. പിന്നെന്താണ് അടുത്ത വരി? എന്താണ്? അവജാനന്തി മാമൂഢ മാനുഷിം തനുമാശ്രിതം. മറന്നുപോയി. പരം ഭാവമജാനന്ദോ മമ ഭൂത മഹേശ്വരം. അല്ലെ? ആ ശ്ലോകത്തിൽ ഇത് തന്നെയല്ലേ പറയുന്നത് കാര്യങ്ങള്? ഭൗതികവാദികളായ സാമാന്യ ബദ്ധാത്മാക്കൾ ഭഗവാൻ അവരിൽ ഒരാളാണെന്ന് അനുമാനിക്കുന്നു. അതായത് നമ്മളെ പോലെ ഒരാളാണ് എന്ന് വിചാരിക്കുന്നു. ഭഗവാൻ നിസ്സംഗനാണെങ്കിലും അദ്ദേഹം ജഡവസ്തുവിനാൽ ബാധിക്കപ്പെടുന്നു എന്ന് അജ്ഞത നിമിത്തം അവർ കരുതുന്നു. ഭഗവാൻ ഒന്നിനോടും ഒട്ടലില്ല. അല്ലെ? നിസ്സംഗൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നിനോടും ഒട്ടലില്ലാത്ത ആളാണ് ഭഗവാൻ. എങ്കിലും ഭഗവാന്റെ ശരീരമായിട്ട് ബാധിക്കപ്പെടുന്നു. ശരീരം കിട്ടിക്കഴിഞ്ഞാല് നമ്മളെ പോലെ ഭഗവാനും ഈ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ ബാധിക്കും എന്ന് വിചാരിക്കുന്നു. ആര്? അത്തരത്തിലുള്ള മൂഢരായിട്ടുള്ള ആളുകൾ. ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. അബുധഃ എന്ന പദം ഇവിടെ പ്രാധാന്യം അർഹിക്കുന്നു. അജ്ഞത ഹേതുവായി മാത്രമാണ് മൂഢരായ ലൗകികവാദികൾ പരമപുരുഷനെ തെറ്റിദ്ധരിക്കുകയും അവരുടെ മൂഢസങ്കല്പങ്ങളെ നിഷ്കളങ്കരായ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത്. പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ യഥാർത്ഥ ആദിമ പരമ ദിവ്യോത്തമ പുരുഷനാകുന്നു. മാത്രവുമല്ല എല്ലാവരുടെയും മുന്നിൽ അദ്ദേഹം സ്വയം പ്രത്യക്ഷനായിരിക്കുമ്പോൾ എല്ലാ പ്രവർത്തന രംഗങ്ങളിലും അദ്ദേഹത്തിന്റെ പരിപൂർണമായ ദിവ്യശക്തി പ്രദർശിപ്പിച്ചു. ശ്രീമദ് ഭാഗവതത്തിലെ ആദ്യ ശ്ലോകത്തിൽ മുമ്പേ വിവരിച്ചതുപോലെ താൻ ആഗ്രഹിക്കുന്നത് പോലെ എങ്ങനെയും പ്രവർത്തിക്കുവാൻ അദ്ദേഹം പരിപൂർണ സ്വതന്ത്രനാണ്. സ്വരാട് അല്ലെ? ഭഗവാൻ സ്വരാടാണ്. അതുകൊണ്ട് ഭഗവാന് പരിപൂർണ സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ സർവ്വപ്രവൃത്തികളും പരമാനന്ദം, ജ്ഞാനം, നിത്യത എന്നിവയാൽ സമ്പൂർണമാകുന്നു. ഭഗവാന്റെ ജ്ഞാനാനന്ദമയമായ ശാശ്വത രൂപത്തെക്കുറിച്ച് ബോധവാന്മാരല്ലാത്ത മൂഢരായ ലൗകികവാദികൾ മാത്രമേ അദ്ദേഹത്തെ തെറ്റിദ്ധരിക്കുകയുള്ളൂ. ഇത് ഭഗവത്ഗീതയിലും ഉപനിഷത്തുകളിലും സ്ഥിരീകരിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വ്യത്യസ്ത ശക്തികൾ കൃത്യമായ പദ്ധതി അനുസരിച്ച് സ്വാഭാവികമായ ക്രമത്തിൽ പ്രവർത്തിക്കുന്നു. അപ്രകാരം ഈ ശക്തികൾ മുഖേന സർവ്വതും നിർവഹിച്ചുകൊണ്ട് അദ്ദേഹം ശാശ്വതമായി പരമസ്വതന്ത്രനായി നിലകൊള്ളുന്നു. ഇവിടെ എന്താ പറയുന്നത്? ഭഗവാനെ കുറിച്ച് അറിവില്ലാത്ത മൂഢരായിട്ടുള്ള ആളുകള് ഭഗവാനെ നമ്മളെ പോലെ ഒരു ശരീരമാണ് എന്ന് വിചാരിക്കുന്നു എന്നാണ് പറയുന്നത്. അവരുടെ മൂഢത്വം കാരണമാണ്, അവരുടെ അറിവില്ലായ്മ കാരണമാണ് അങ്ങനെ വിചാരിക്കുന്നത് എന്നാണ് പറയുന്നത്. അല്ലെ? ഭഗവാൻ എന്താണ്? പരിപൂർണ സ്വതന്ത്രനാണ്, സർവതന്ത്ര സ്വതന്ത്രൻ. ഭാഗവതം ഒന്നാമത്തെ ഈ സ്കന്ധത്തിൽ തന്നെ ഒന്നാമത്തെ ശ്ലോകത്തിൽ ഭഗവാനെ എന്താ പറയുന്നത്? സ്വരാട് എന്നാണ് പറയുന്നത്. അല്ലെ? അപ്രകാരം ഈ ശക്തികൾ മുഖേന സർവ്വതും നിർവഹിച്ചുകൊണ്ട് അദ്ദേഹം ശാശ്വതമായി പരമസ്വതന്ത്രനായി നിലകൊള്ളുന്നു. വിവിധ ജീവസത്തുകളോടുള്ള തന്റെ അഹൈതുകമായ കാരുണ്യ നിമിത്തം ഭൗതിക ലോകത്തിൽ അദ്ദേഹം അവതരിക്കുന്നത് അദ്ദേഹത്തിന്റെ സ്വശക്തിയാലാകുന്നു. സംഭവാമി ആത്മമായ അല്ലെ? ഭഗവാന്റെ സ്വന്തം ശക്തിയാലാണ് ഈ ഭൗതിക ലോകത്ത് അവതരിക്കുന്നത്. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ ഒരു വ്യവസ്ഥകൾക്കും വിധേയനല്ല അദ്ദേഹം.
മാത്രവുമല്ല അദ്ദേഹം മൗലികമായ തന്റെ യഥാരൂപത്തിൽ അവതരിക്കുന്നു. മാനസിക ഊഹാപോഹ പടുക്കൾ പരമോന്നത വ്യക്തി എന്ന അദ്ദേഹത്തിന്റെ സ്ഥാനത്തെ തെറ്റിദ്ധരിക്കുകയും വിവരണാതീതമായ ബ്രഹ്മം എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ അവ്യക്തിഗത സവിശേഷതയെ പരമമായി കരുതുകയും ചെയ്യുന്നു. ഇതൊക്കെ വായിക്കുമ്പോൾ എനിക്ക് കറക്റ്റ് ആയിട്ട് ഭഗവത്ഗീതയാണ് ഓർമ്മ വരുന്നത് അല്ലെ. കാര്യങ്ങളൊക്കെ ഭഗവത്ഗീതയിൽ ഇൻ ഡീറ്റെയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. നമുക്ക് ഓരോരോ ശ്ലോകമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട് ഓരോ കാര്യങ്ങളും. അപ്പോ മാനസിക ഊഹാപോഹങ്ങൾ, അതായത് ഭഗവാനെ അവ്യക്തിഗത ബ്രഹ്മത്തിൽ ആരാധിക്കുന്ന അവ്യക്തിഗതവാദികൾ ഭഗവാനെ ബ്രഹ്മം എന്ന രീതിയിലാണ് ആരാധിക്കുന്നത്. ഭഗവാനായിട്ട് അവർ അംഗീകരിക്കുന്നില്ല ഭഗവാനെ. അത് പലരും പറയാറുണ്ട് അല്ലെ, ഭഗവാൻ ഈ ലോകത്തിൽ വരുമ്പോ ഭഗവാൻ ഈ ലോകത്തിലെ നിയമം പാലിക്കുകയാണ്. പക്ഷെ ഈ ലോകത്തിൽ എങ്ങനെയാണോ എല്ലാവരും ചെയ്യുന്നത് അതുപോലെ ഭഗവാൻ ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? യദ്യദാചരതി ശ്രേഷ്ഠ തത്തദേവേതരോജന സയത് പ്രമാണം കുരുതേ ലോകസ്തുതൻ വർത്തതെ. അല്ലാണ്ട് ഭഗവാൻ ഒരു ശരീരം ഉള്ളത് കൊണ്ട് ഭഗവാൻ ആ ശരീരത്തിന് ത്രിഗുണങ്ങളാൽ ബാധിതമായിട്ട് ചെയ്യല്ല. ഭഗവാൻ എന്തുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്? നമ്മൾക്ക് കാണാൻ പറ്റും. യുധിഷ്ഠിരനെ നമസ്കരിക്കുന്നുണ്ട്, അമ്മമാരെ നമസ്കരിക്കുന്നുണ്ട് അല്ലെ, ഓരോ കാര്യങ്ങളും ഭഗവാൻ ചെയ്യുന്നുണ്ട്. ഭഗവാൻ എന്തുകൊണ്ടാണ് ചെയ്യുന്നത്? ഭഗവാൻ അത് ചെയ്തില്ലെങ്കിൽ മറ്റാരും അത് ചെയ്യില്ല. അതുകൊണ്ട് ഭഗവാൻ അത് ആചരിച്ച് കാണിച്ചു തരികയാണ് ചെയ്തത്. എങ്ങനെ എല്ലാവരും എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഭഗവാൻ ആചരിച്ച് കാണിച്ചു തരികയാണ് ചെയ്തത്. അല്ലാണ്ട് ഭഗവാൻ അവയൊന്നും ചെയ്യേണ്ടതിന്റെ ആവശ്യം ഉണ്ടായത് കൊണ്ടല്ല. അതും ഭഗവത്ഗീതയില് വ്യക്തമായി പറയുന്നുണ്ട്. അത്തരം സങ്കല്പവും ബദ്ധജീവിതത്തിന്റെ ഉൽപ്പന്നമാകുന്നു. അപ്പോ ഈ ബ്രഹ്മമായിട്ട് നമ്മൾ ഭഗവാനെ കാണുന്നതും എന്തുകൊണ്ടാണ്? ഈ ഭൗതിക ബദ്ധജീവിതത്തിന്റെ ഉൽപ്പന്നമാണെന്നാണ് പറയുന്നത്. നമുക്ക് ഭഗവാനെ വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ്. എന്തെന്നാൽ അവർക്ക് അവരുടെ സ്വന്തം വ്യക്തിഗതമായ കഴിവിനപ്പുറത്തേക്ക് പോവുക സാധ്യമല്ല. നമ്മുടെ ബ്രെയിനകത്ത് നമ്മുടെ കണ്ണിന് കാണുന്നത് ഞാൻ വിശ്വസിക്കും, എന്റെ കാതുകൊണ്ട് കേൾക്കാൻ പറ്റുന്നത് ഞാൻ വിശ്വസിക്കും, അല്ലെങ്കിൽ എന്റെ ബുദ്ധിക്ക് നിരക്കുന്ന കാര്യങ്ങൾ ഞാൻ വിശ്വസിക്കും. ഭഗവാന്റെ കാര്യങ്ങൾ ഇതിനൊന്നും നിരക്കുന്ന കാര്യമല്ല അല്ലെ. അത് അവർക്ക് അറിയില്ല, അത് അവർ വിശ്വസിക്കാൻ തയ്യാറുമാവില്ല. അതുകൊണ്ടാണ് ഇവിടെ എന്റെ കഴിവിന് സ്വന്തം വ്യക്തിഗതമായ കഴിവിനപ്പുറത്തേക്ക് പോകുക സാധ്യമല്ല. ആകയാൽ ഭഗവാനെ തന്റെ പരിമിതമായ ശക്തിയുടെ അതേ തലത്തിലാണെന്ന് കരുതുന്നവർ വെറും സാധാരണ വ്യക്തി മാത്രമാകുന്നു. കളങ്കപ്പെടുത്തുന്ന വസ്തുവിനാൽ സൂര്യൻ ഒരിക്കലും ബാധിക്കപ്പെടാത്തതുപോലെ തന്നെ പരമദിവ്യോത്തമ പുരുഷനും ഒരിക്കലും ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ ബാധിക്കപ്പെടുന്നില്ലെന്ന് അത്തരം ഒരു വ്യക്തിയെ ബോധ്യപ്പെടുത്തുവാൻ സാധ്യമല്ല. അപ്പൊ അത്തരത്തിലുള്ള ആളുകളെ നമുക്ക് ബോധ്യപ്പെടുത്താൻ കഴിയില്ല. നമുക്ക് എങ്ങനെയാ മനസ്സിലാവുക? സൂര്യൻ എല്ലാറ്റിനെയും ഇവാപ്പറേറ്റ് ചെയ്യുന്നുണ്ട് അല്ലെ. സമുദ്രത്തിലെ ജലം അത് ഇവാപ്പറേറ്റ് ചെയ്യും. അതുപോലെ നമ്മള് ഒരു ഡേർട്ടി പ്ലേസ്, അവിടെ മൂത്രം അല്ലെങ്കിൽ മലം ഒക്കെ ഉള്ള സ്ഥലം, അവിടെയാണെങ്കിലും സൂര്യൻ എന്ത് ചെയ്യും? അതും ഇവാപ്പറേറ്റ് ചെയ്യും അല്ലെ. അതും ഡ്രൈ ആയി മാറും. അത് ഡ്രൈ ആയി മാറിക്കഴിഞ്ഞാൽ സൂര്യൻ ചീത്തയായി പോവോ? സൂര്യൻ ഈ മലവും മൂത്രവും ഒക്കെ ഇവാപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സൂര്യൻ ചീത്തയാവില്ല അല്ലെ. അതുപോലെയാണ് ഭഗവാൻ എന്ന് പറയുന്നത് നമുക്ക് ഒന്നും നമ്മളെ ബുദ്ധിക്ക് നിരക്കുന്ന കാര്യമല്ല. ഭഗവാൻ ഒരിക്കലും എന്താവില്ല, ഭൗതിക പ്രകൃതിയിൽ വന്ന് ഒരു ശരീരം എടുത്തത് കൊണ്ട് ഭഗവാന്റെ ശരീരം എന്താവണം എന്നില്ല, ഭൗതിക പ്രകൃതിക്ക് അധീനമാവണം എന്നില്ല. കാരണം എന്തുകൊണ്ടാണ്? ഭഗവാനാണ് അതിന്റെ കൺട്രോളർ. പിന്നെന്തിനാണ് ഭഗവാൻ അതിന് അധീനനായിട്ടിരിക്കുന്നത്? പക്ഷെ ഈ കാര്യം നമുക്ക് ഇത്തരത്തിലുള്ള അവ്യക്തിഗതവാദികളെ മനസ്സിലാക്കിക്കാൻ സാധിക്കില്ല എന്നാണ് ഇവിടെ പറയുന്നത്. മാനസിക ഊഹാപോഹം നടത്തുന്നവർ എല്ലാറ്റിനെയും അവരുടേതായ അനുഭവജ്ഞാനത്തിന്റെ വീക്ഷണകോണിൽ താരതമ്യം ചെയ്യുന്നു. അപ്രകാരം ഭഗവാൻ ഒരു സാധാരണ വ്യക്തിയെ പോലെ വിവാഹബന്ധത്തിൽ പെരുമാറുന്നതായി കണ്ടെത്തുമ്പോൾ ഭഗവാൻ ഒരേ സമയം 16,000 പത്നിമാരെ അല്ലെങ്കിൽ അതിൽ കൂടുതൽ പേരെ വിവാഹം ചെയ്യാൻ കഴിയുന്നു എന്നതിനെ പരിഗണിക്കാതെ അദ്ദേഹത്തെ അവരിൽ ഒരാളെന്ന പോലെ കരുതുന്നു. അല്പജ്ഞാനം ഹേതുവായി അവർ വിഷയത്തിന്റെ ഒരു വശം മാത്രം സ്വീകരിക്കുകയും മറുവശത്തെ അവിശ്വസിക്കുകയും ചെയ്യുന്നു. അതായത് അജ്ഞത കൊണ്ട് മാത്രമാണ് അവർ സദാ ശ്രീകൃഷ്ണ ഭഗവാനെ തങ്ങളെ പോലെ ഒരുവനായി കരുതുന്നതെന്നും തങ്ങളുടേതായ നിഗമനങ്ങൾ ഉണ്ടാക്കുന്നതും ഈ നിഗമനങ്ങൾ ശ്രീമദ് ഭാഗവതത്തിന്റെ ഭാഷ്യമനുസരിച്ച് അസംബന്ധവും അപ്രാമാണികവുമാണ്. അപ്പോ അവർക്ക് ഭഗവാനെ അറിവില്ലാത്തത് കൊണ്ടാണ് അവർ തങ്ങളോട് കമ്പാരിസൺ നടത്തുന്നത് അല്ലെ. ഭഗവാനെ തനിക്ക് തുല്യം കമ്പയർ ചെയ്യുന്നത് അവർക്ക് ഭഗവാന്റെ ആ ഒരു അതീന്ദ്രിയത്വം, ഭഗവാന്റെ ആ ഒരു എന്താ പറയാ പരമദിവ്യോത്തമ പുരുഷൻ എന്ന സ്ഥാനം അത് തിരിച്ചറിവില്ലാത്തത് കൊണ്ടാണ്. അപ്പൊ ഭഗവാന് 16,108 വിവാഹം കഴിക്കാമെങ്കിൽ എനിക്ക് എന്തുകൊണ്ട് ആയിക്കൂടാന്ന് അവർ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ മൂഢത്വം കൊണ്ട് മാത്രമാണ്. ഒരിക്കലും ഭഗവാൻ അത് മാനേജ് ചെയ്ത പോലെ ഒരു സാധാരണ വ്യക്തിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല അല്ലെ. ഭഗവാൻ ഓരോ ഭാര്യമാരെയും പ്രത്യേകം കരുതലോടുകൂടി ഉണ്ടായിരുന്നു. ഒരു ഭാര്യമാർക്കും കംപ്ലൈന്റ് ഉണ്ടായിട്ടില്ല അല്ലെ. അങ്ങനെയാണ് ഭഗവാൻ അവരെ സംരക്ഷിച്ചത്. അതുപോലെ ഈ ഭൗതിക ലോകത്ത് ഒരു വ്യക്തിക്കും 2 ഭാര്യമാരെ പോലും മാനേജ് ചെയ്യാൻ പറ്റില്ല. അത് അവർക്ക് പറഞ്ഞ പക്ഷെ മനസ്സിലാവില്ല. അവർ കമ്പയർ ചെയ്യുന്നത് ഭഗവാനെ തങ്ങളെ വെച്ച്
നമ്മളെ വെച്ചുകൊണ്ട് കമ്പയർ ചെയ്യും. ഭഗവാൻ ആരാണെന്ന് തിരിച്ചറിവില്ലാതെ, ഭഗവാന്റെ പൊസിഷൻ എന്താണെന്ന് തിരിച്ചറിവില്ലാതെ എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധുഭ്യവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്, നിത്തായ് ഗൗര പ്രേമാനന്ദേ, ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ, സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. നാളെ ക്ലാസ് വെക്കേണ്ടതുണ്ടോ?